ഹായ്, ഇന്ന് ഞാൻ വന്നത് ഒരു കുഞ്ഞ് വീഡിയോ ആയിട്ടാണ്. ഇത് ഞങ്ങൾ തോട്ടത്തിൽ കണ്ട ഒരു കാഴ്ചയാണ്. അപ്പോൾ കൗതുകം തോന്നി വീഡിയോ എടുത്തു. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ ഈ പൂവ് ഏതാണ്? പലർക്കും അറിയുന്നുണ്ടാവും. ഇത് നമ്മുടെ കാപ്പി മരത്തിലുണ്ടാവുന്ന പൂവാണ്. അപ്പോൾ ഒരു ദിവസം രാവിലെ ഞങ്ങൾക്ക് നല്ല മുല്ലപ്പൂ വിരിഞ്ഞ മണം കിട്ടി. അപ്പോൾ പുറത്ത് നോക്കിയപ്പോഴാണ് ഈ മരത്തിൽ മൊത്തത്തിൽ ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റിയത്. അപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഓരോ കൊമ്പിലും ഇങ്ങനെ നല്ല കൂട്ടത്തോടെ നല്ല ഭംഗിയിൽ വിരിഞ്ഞിരിക്കുന്നത് കാണാം. പിന്നെ ഇതിൻ്റെ മണം എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതേപോലെ മുല്ലപ്പൂവിൻ്റെ മണം ഉണ്ടല്ലോ, മുല്ലപ്പൂ വിരിയുമ്പോൾ നല്ലൊരു മണം വരുമല്ലോ, ആ മണമാണ് ഉണ്ടാവുക. പിന്നെ ഇതിങ്ങനെ കൂട്ടത്തോടെ ഇങ്ങനെ ഒരു കൊമ്പ് തന്നെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കി നോക്കാം. ഇപ്പോൾ തേനീച്ചകളൊക്കെ വന്ന് തേന് നുകരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റണില്ലേ? അപ്പോൾ ആ തേനീച്ചകളും നമ്മൾ ഈ തോട്ടത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ള തേനീച്ചകൾ തന്നെയാണ്. അവരാണ് വന്നിട്ട് തേന് നുകരുന്നത്. പിന്നെ ഈ പൂക്കൾ അധിക ദിവസം ഉണ്ടാവില്ല, ഒരു 2-3 ദിവസത്തെ കഴിയുമ്പോൾ തന്നെ ഇത് കരിയാൻ തുടങ്ങും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ടേക്ക് കെയർ.